कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे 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 कृष्णा हरे कृष्णा हरे कृष्ण माताजी प्रणाम माताजी। हरे कृष्णा प्रणाम प्रणाम हरे कृष्णा ओम अज्ञानति में हरे कृष्ण माताजी प्रणामम। श्री गुरवे श्री चैतन्य हरे कृष्ण माताजी प्रणाम माताजी। प्रणाम माताजी। हरे कृष्ण माताजी। वन्देहं श्रीगुरो श्रीयुतपथकमलं श्रीगुरुन् वैष्णवांश्च श्रीरूपं साग्रजातं सागररघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते सप्त काञ्चनतरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री द्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ ശിഷ്യാത ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ जन्माद्यस्यतोऽन्वयादितरतस्तात्वेषपित्नस्वराट्टेने ब्रह्महृदाय आदिकवये यन्त्यत् सूरयः तेजो वारिमृतां यदा विनिमयो यत्प्रत्रिसर्गो मृषा साम्ना स्वेन सदा निरस्तकुहकं सत्यं परं धीमहि धर्मप्रोञ्चितकैतवोऽत्र परमो निर्मत्सराणां सदां वेद्यं वास्तवमत्र वस्तु शिवतं तापत्रयोन्मूलनं श्रीमद्भागवते महामुनिकृते किं वा परेरीश्वरः सद्यो हृद्यवरुध्यते प्रकृतिभिः शुश्रूषुभिस्तत्क्षणात् निगमकल्पतरोर्गलितं फलं सुखमुखादमृतद्रवसंयुतं पिबत भागवतं रसमालयं गुरवोत्सिकाः नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिनैष्टिकीं कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय नमः. हरे कृष्ण. मधेकबन्धु मद्गुरु मन्महातन मन्निष्ठाय मद्भाग्यमतानन्दानमोस्तुते. हरे कृष्ण. 26ാമത്തെ ശ്ലോകം അല്ലേ? എന്താ വെച്ചാൽ എങ്ങനെയാ പറഞ്ഞിട്ടുണ്ട്? 26ാമത്തെ ശ്ലോകം അല്ലേ എടുക്കാനുള്ള? 25 അതെ അതെ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 13. ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 20. ഓം നമോ. ഹരേ കൃഷ്ണ മാതാജി ഒരു സ്വല്പം വോളിയം കൂട്ടാൻ പറ്റുമോ? കുറവാണ് വോളിയം. ശരി, ഇപ്പൊ ആവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കുറച്ചും കൂടി. ഞാൻ ശ്ലോകം ചൊല്ലുമ്പോ തനിയെ സൗണ്ട് കൂടിക്കൊള്ളു. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ ഗതാ സ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധനഃ അവിജ്ഞാതഗതിർജിഹ്യാ സവൈധീര ഉദാഹൃതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധനഃ അവിജ്ഞാതഗതിർജഹ്യാ സവൈധീര ഉദാഹൃതഃ. വോളിയം ഒക്കെ അല്ലേ? ഓക്കെ മതി. ഓക്കെ.
ഗതസ്വ അർത്ഥം ഉചിതമായി വിനിയോഗിക്കപ്പെടാതെ ഇമം ഈ ദേഹം ഭൗതിക ശരീരം വിരക്ത ഉദാസീനനായി മുക്ത സ്വതന്ത്രനാക്കപ്പെട്ട് ബന്ധനഃ എല്ലാ ബാധ്യതകളിൽ നിന്നും അവിജ്ഞാതഗതി അജ്ഞാതമായ ലക്ഷ്യം ജഹ്യാത് ഒരുവൻ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. സ അത്തരം ഒരു വ്യക്തി വൈ നിശ്ചയമായും ധീരഃ അസ്വസ്ഥനാകാത്തവൻ ഉദാഹൃത അപ്രകാരം വിശേഷിപ്പിക്കപ്പെടുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭൗതിക ശരീരത്തെ ഉചിതമായി ഉപയോഗിക്കാത്ത ഒരുവൻ ജ്ഞാതമായ ഒരിടത്ത് ചെന്ന് എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി വിരക്തനായി ജീവൻ പരിത്യജിക്കുന്ന പക്ഷം അവനെ ധീരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ സന്ദർഭം എന്താണ്? വിതുരൻ കൊട്ടാരത്തിൽ, അതായത് ഹസ്തിനപുര കൊട്ടാരത്തിൽ വന്നിരിക്കുകയാണ് അല്ലെ. ധൃതരാഷ്ട്രയെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ടോപ്പിക് അല്ലെ. അപ്പൊ ധൃതരാഷ്ട്രയെ ആധ്യാത്മികമായിട്ട് യാതൊരു പുരോഗതി ഇല്ലാത്ത ആളാണ് ധൃതരാഷ്ട്ര. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനാണ് വിതുരൻ. അതുകൊണ്ട് ധൃതരാഷ്ട്ര ആധ്യാത്മികമായി ഉയർത്താൻ വേണ്ടിയാണ് അദ്ദേഹം ഇപ്പൊ കൊട്ടാരത്തിൽ വന്നിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് കൊട്ടാരം ഉപേക്ഷിച്ചു പോയ വിതുരർ തിരിച്ചു വന്നപ്പോ അവിടെ ഉള്ളവരെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി വിതുരരെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കണ്ടു. പിന്നെ അതുപോലെ അത് കഴിഞ്ഞ് വിതുരരോട് യുധിഷ്ഠിരൻ കുശലങ്ങൾ അന്വേഷിക്കുകയാണ് അല്ലെ. ചോദിക്കുന്നത് എന്താണ്? ഭഗവാൻ സുഖായിരിക്കുന്നോ, ഭഗവാനും ഭഗവാന്റെ ബന്ധുക്കളും ഒക്കെ സുഖായിരിക്കുന്നോ എന്നാണ് ചോദിച്ചത്. അങ്ങ് അവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ യാത്രയിൽ അല്ലെ. എന്താണ് പുണ്യക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും ഒക്കെ സന്ദർശിക്കുകയാണ് ആ സമയത്ത് വിതുരർ ചെയ്തിട്ടുണ്ടാവുക എന്ന് കണക്കാക്കി അദ്ദേഹം തീർച്ചയായിട്ടും ദ്വാരകയിൽ പോയിട്ടുണ്ടാവും എന്ന് കണക്കാക്കി യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ഭഗവാനും അതുപോലെ ഭഗവാന്റെ ബന്ധുക്കൾക്കും യാദവന്മാർക്കും ഒക്കെ സുഖമല്ലേ? പക്ഷെ വിതുരൻ എന്താ ചെയ്യുന്നത്? ബാക്കി എല്ലാ വിശേഷവും പറഞ്ഞിട്ട് ഭഗവാന്റെ തിരോധാനത്തെ കുറിച്ചോ യാദവ വംശം നശിച്ചു പോയതിനെ കുറിച്ചോ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ വാർത്ത എന്നായാലും അവരറിയും അല്ലെ. അത് വിതുരര് പറഞ്ഞറിയുമ്പോ അവരുടെ സങ്കടം കൂടെ വിതുരര് കാണണം. അപ്പൊ അവരെ ദുഃഖിക്കാൻ ഇടവരുത്തിയില്ല അദ്ദേഹം. അപ്പോ അവിടെ പറയണ്ടേ, അപ്രിയമായ സത്യങ്ങൾ നമ്മൾ പറയരുത് എന്ന് പറയുന്നുണ്ടായി അല്ലെ. എന്തായാലും ആ വാർത്ത അവരെ തേടി എത്തും. പക്ഷെ അതിപ്പോ വിതുരര് പറഞ്ഞില്ല. ശേഷം വിതുരർ എന്താ ചെയ്തത്? ധൃതരാഷ്ട്രരോടാണ് എന്താണ് എല്ലാ വിഷം കൊടുത്തും അതുപോലെ അഗ്നിക്ക് ഇരയാക്കിയും അവരെയൊക്കെ, അതായത് പാണ്ഡവരെയൊക്കെ കൊല്ലാൻ ശ്രമിച്ച അതേ ധൃതരാഷ്ട്രാണ് ഇപ്പൊ അവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നത് കാണുന്നത് അല്ലെ. എല്ലാ സുഖങ്ങളും ആസ്വദിച്ചൊരു രാജാവ് അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവർ ജീവിക്കുകയാണ്. തന്റെ 100 മക്കളും മരിച്ചു കഴിഞ്ഞു. അതുപോലെ അദ്ദേഹം കൊല്ലാൻ ശ്രമിച്ച പിന്നെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലെ. ആ കൊട്ടാരത്തില് ദുര്യോധനും ദുശാസനും ചെയ്തപ്പോ അദ്ദേഹം തടഞ്ഞില്ല. അതുപോലെ അവർക്ക് കൊടുക്കേണ്ട സ്വത്ത് തട്ടിപ്പറിക്കേണ്ടായി. ഇതൊന്നും എല്ലാ ഇതും അവസാനിച്ചിട്ടാണ് അവർ എന്ത് ചെയ്തത്? യുദ്ധം ചെയ്തത് അല്ലെ. യുദ്ധം ചെയ്ത് എല്ലാവരും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവര് വലിയച്ഛനും വല്യമ്മയായിട്ട് വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് യുധിഷ്ഠിരൻ അവരെ സംരക്ഷിക്കുന്നത്. അപ്പൊ ആ സുഖത്തിൽ അങ്ങ് ആസക്തനായിട്ടിരിക്കുകയാണ് ആര്? ധൃതരാഷ്ട്രർ. അപ്പൊ അങ്ങനെയുള്ള ധൃതരാഷ്ട്രോട് പറയാണ്, ഈ ഭീമസേനന്റെ ഉച്ഛിഷ്ടം കഴിച്ചിട്ട് ഇവിടെ നായയെ പോലെ ജീവിക്കണോ ഇവിടെ എന്ന് ചോദിക്കണ്ടായി അല്ലെ. എന്നിട്ട് പറയാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭൗതിക ശരീരത്തെ ഉചിതമായി ഉപയോഗിക്കാത്ത ഒരുവൻ. എന്താണ് ഭൗതിക ശരീരത്തെ ഉചിതമായി ഉപയോഗിക്കാത്ത ഒരുവൻ എന്ന് പറയാൻ കാരണം? നമ്മൾ ആധ്യാത്മികമായ പുരോഗതിക്ക് വേണ്ടി ഒട്ടും തന്നെ നമ്മുടെ ശരീരം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആ ശരീരം നമ്മൾ ഉചിതമായിട്ടല്ല ഉപയോഗിക്കുന്നതെന്നാണ് അർത്ഥം. അജ്ഞാതമായ ഒരിടത്ത് ചെന്ന്, അതായത് നമ്മൾക്ക് കാണാത്ത ഒരു സ്ഥലത്ത് ചെന്ന് എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി വിരക്തനായി ജീവൻ പരിത്യജിക്കുന്ന പക്ഷം അവനെ ധീരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ വിതുരര് പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മള് ഇത്രയും ഒട്ടും ആധ്യാത്മിക പുരോഗതി നടത്തിയിട്ടില്ലാത്ത, ഒട്ടും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലാതെ ഭൗതികമായി മാത്രം ജീവിച്ച ഒരു വ്യക്തി എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എവിടെയോ ആരും കാണാത്തടത്ത് പോയി എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും വിരക്തനായിക്കൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവനെ ധീരൻ എന്ന് പറയാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ശരീരം ഉപേക്ഷിച്ചാൽ, അതായത് ആധ്യാത്മികമായി ഒട്ടും പുരോഗതി ചെയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ മഹാഭക്തനും ആചാര്യനുമായ നരോത്തമദാസ ഠാക്കൂർ ഇപ്രകാരം പാടിയിരിക്കുന്നു: അല്ലയോ എന്റെ ഭഗവാനെ, ഞാൻ എന്റെ ജീവിതം വെറുതെ പാഴാക്കി കളഞ്ഞു. മനുഷ്യ ശരീരം ലഭിച്ച ശേഷവും അങ്ങയെ ആരാധിക്കുന്നതിൽ ഞാൻ ഉപേക്ഷ വരുത്തി. ആകയാൽ ഞാൻ സ്വേച്ഛയാൽ വിഷം പാനം ചെയ്തിരിക്കുന്നു. അന്യത മനുഷ്യ ശരീരം വിശേഷിച്ചും ഭഗവത് ഭക്തിയുടെ സേവനത്തെക്കുറിച്ചുള്ള ജ്ഞാനം പരിപോഷിപ്പിക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. അതില്ലാത്ത ജീവിതം ഉത്കണ്ഠാഭരിതവും ദുരിത സമ്പൂർണവുമായി തീരുന്നു. ആകയാൽ അത്തരം പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകാതെ ജീവിതം പാഴാക്കി കളഞ്ഞ ഒരുവൻ മിത്രങ്ങളെയോ ബന്ധുജനങ്ങളെയോ അറിയിക്കാതെ ഭവനം ഉപേക്ഷിച്ച് സമൂഹം, കുടുംബം
രാജ്യം തുടങ്ങിയ സർവ്വ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി അജ്ഞാതമായ ഏതെങ്കിലും ഇടത്ത് ശരീരം ത്യജിക്കണമെന്ന് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അങ്ങനെയാകുന്ന പക്ഷം എവിടെ വെച്ച് എപ്രകാരം അവൻ മരണത്തെ ഭരിച്ചു എന്ന് മറ്റാരും അറിയാൻ സാധ്യതയില്ല. അതായത് ഇവിടെ എന്താ പറയുന്നത്, ശരിക്കും ഈ ഭാഗവതം നമ്മൾ വായിക്കുകയാണെങ്കിൽ, നമ്മൾ മനസ്സിലാക്കി വായിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും മനസ്സിലാവും നമ്മളൊരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത് വളരെ സ്പെഷ്യലാണ്. ഒരുപാട് ജന്മ മൃത്യു, അതായത് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് ഒരു പ്രാവശ്യം മനുഷ്യ ശരീരം കിട്ടുന്നത്. ഈ മനുഷ്യ ശരീരത്തിന് വിശേഷ ബുദ്ധി പറയുന്ന ഒന്ന് ഭഗവാൻ തന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണ് തന്നിട്ടുള്ളത്? നമുക്ക് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയാണ് അല്ലെ. നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി നിയന്ത്രിതമായി നമ്മൾ നമ്മുടെ കുടുംബജീവിതം ജീവിച്ച് ഒടുവില് എന്ത് ചെയ്യണം? ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമം നമ്മൾ ചെയ്യണം. അതിനു വേണ്ടിയാണ് നമുക്ക് വിശേഷാലായിട്ട് മനുഷ്യ ജീവിതം തന്നിരിക്കുന്നത്. അതല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി സ്വയം വിഷം പാനം ചെയ്യുന്ന അവസ്ഥയാണ്. അതായത് നമ്മള് ഭൗതികമായി മാത്രം ആസക്തരായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെ വിഷം കുടിച്ചതിന് തുല്യമാണ്. ശരിക്കും ശരീരത്തില്, അതായത് നമ്മളെ വിഷം കഴിച്ച് നമ്മളെ ശരീരം മരിക്കുക എന്നുള്ളതല്ല, ആത്മാവിന് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? വിഷമാണ് അല്ലെ. ശരിക്കും ഭൗതികമായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് മാത്രം ജീവിച്ചാല് ആത്മാവ് മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ടത് വിഷം പാനം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞു. ഇവിടെ നരോത്തമദാസ് ഠാക്കൂർ, അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ് അല്ലെ. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതം പാഴാക്കി കളഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ ആ ഒരു ഹ്യൂമിലിറ്റി അല്ലെ, ഒരു എളിയ മനോഭാവം കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ ശരിക്കും എന്താണ്? വിഷം പാനം ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളൊരു മനുഷ്യ ശരീരം കിട്ടിയിട്ടും ഭഗവാനെ ആരാധിക്കാനോ ഭഗവാനെ പറ്റി സ്തുതിക്കാനോ കേൾക്കാനോ ഒന്നിനും നമ്മൾ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തോ ഒരു ആരുടെയോ കാരുണ്യം കൊണ്ടല്ലേ, ഗുരുവിന്റെയോ ഭഗവാന്റെയോ ഒക്കെ കാരുണ്യം കൊണ്ട് ഈ ഒരു അവസാന ഏജിലെങ്കിലും നമുക്ക് ഇതൊക്കെ സാധിച്ചത് ശരിക്കും കൃപയാണ്. ആരുടെയൊക്കെ കൃപയാണ്? നമ്മൾ പഠിച്ചു നേരത്തെ നാരദ ബ്രഹ്മർഷിയുടെ കാര്യത്തില് മഹത് സേവ ഉണ്ടാവും അല്ലെ. ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യം, ഭക്തന്മാരുടെ കാരുണ്യം, ഇതൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു സൗഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാത്ത ആളുകള് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ദൂരെ എവിടെയെങ്കിലും പോയിട്ട് അയാൾ ജീവിച്ചിരിക്കുന്നോ മരിച്ചിരിക്കുന്നോ എന്ന് അറിയാത്ത വിധത്തില് അദ്ദേഹത്തെ ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ അവരെ ധീരൻ എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ആകുന്ന പക്ഷം എവിടെ വെച്ച് എപ്രകാരം അവൻ മരണത്തെ വരിച്ചു എന്ന് മറ്റാരും അറിയാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളെ ഭൗതികമായി മാത്രം ജീവിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യക്തി ഇങ്ങനെ മരിക്കാൻ ബാധ്യസ്ഥനാണ്. ഇങ്ങനെ മരണം സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ധീര എന്നാൽ കടുത്ത പ്രകോപനം ഉണ്ടായിരുന്നാൽ പോലും അസ്വസ്ഥനാകാത്തവൻ എന്നാകുന്നു. സാധാരണമായി പത്നിയോടും മക്കളോടുമുള്ള സ്നേഹനിർഭരമായ ബന്ധം നിമിത്തം ഒരുവന് സുഖകരമായ കുടുംബജീവിതം ഉപേക്ഷിക്കാൻ കഴിയാതെ വരുന്നു. കുടുംബത്തോടുള്ള അത്തരം അമിത സ്നേഹം ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമാകുന്നു. അത്തരം ബന്ധത്തെ വിസ്മരിക്കാൻ കഴിയുന്ന പക്ഷം ഒരാളെ ധീരൻ എന്ന് വിശേഷിപ്പിക്കാം. അപ്പോ നമ്മുടെ എല്ലാവരുടെയും സ്വാഭാവികമായിട്ട് നമ്മൾ പറയാ എന്താണ്? അറ്റാച്ച്മെന്റ് വേണം അല്ലെ, എല്ലാവരോടും സ്നേഹം വേണം എന്നാണ് നമ്മൾ പറയാ. പക്ഷെ ഭാഗവതം പറയുന്നത് തിരിച്ചാണ്. അതായത് എല്ലാവരോടും സ്നേഹം വേണം, പക്ഷെ അറ്റാച്ച്മെന്റ് വേണ്ട. നമ്മൾ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ് ആയിക്കൊണ്ട് ചെയ്താൽ മതി. ഒരുപാട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ഞാനില്ലെങ്കിൽ അവരില്ല, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ ഞാനില്ല എന്ന രീതിയിൽ വേണ്ട. നമ്മൾ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി അത് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഒരു കുടുംബത്തിന്റെ, അതായത് ഡിറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഈ ഒരു ഭൗതികമായി മാത്രം ജീവിക്കുന്ന ആൾക്കാർക്ക് എന്ത് സാധിക്കില്ല? ഈ അറ്റാച്ച്മെന്റ് ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. എന്റെ ഭാര്യ, എന്റെ കുട്ടികളത് 95-100 വയസ്സായാലും ആ അറ്റാച്ച്മെന്റിന് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല ഇന്നത്തെ കാലത്ത് ആർക്കും തന്നെ. അത്തരം ബന്ധത്തെ വിസ്മരിക്കാൻ കഴിയുന്ന പക്ഷം അയാളെ ധീരൻ എന്ന് വിശേഷിപ്പിക്കാം. എങ്കിലും ഇത് അവരുടെ വിഫലമായ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള പരിത്യാഗത്തിന്റെ പന്ഥാവാണ്. എന്നാൽ അത്തരം പരിത്യാഗത്തിൽ സ്ഥിരത കൈവരിക എന്നത് സാധ്യമാകുന്നത് ആധികാരികമായ സാധുക്കളുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളുടെയും സംസർഗ മുഖേന മാത്രമാകുന്നു. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല? ഒരു ധീരനായിട്ട്, അതായത് ഭൗതികമായി മാത്രം ജീവിച്ച ആളാണ് ആ ധൃതരാഷ്ട്രം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു ധീരനായിക്കൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ കഴിയില്ല. അത് എപ്പോഴും മാത്രമേ സാധിക്കുള്ളൂ? ഒരു ആധ്യാത്മികമായിട്ട് ഉന്നതി ആർജിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ സപ്പോർട്ടോടുകൂടി, സഹായത്തോടുകൂടി മാത്രമേ, അങ്ങനെ ഒരു വ്യക്തിയായിട്ടുള്ള സംസർഗത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ മഹാഭാഗ്യം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ വിതുരൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ജീവാത്മാവാണ്. തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടു, അദ്ദേഹം മൈത്രേയ മഹർഷിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തോട് കാര്യങ്ങൾ ആരാഞ്ഞ് ശരിക്കും ഭഗവാനാണ് ആരാധ്യനായിട്ടുള്ള വിഷയമെന്നും ഭഗവാൻ ഭക്തി സേവനത്തിൽ
ഉറച്ച വ്യക്തിയുമായിരുന്നു വിതുരൻ. അങ്ങനെയാണ് അദ്ദേഹം തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ് അല്ലെ. അത്തരം സംസർഗത്തിലൂടെ ഭഗവാന്റെ പ്രേമപൂർണമായ ഭക്തിയുത സേവനത്തിൽ നിരതനായി തീരുവാൻ കഴിയുന്നു. സേവിക്കാനുള്ള അതീന്ദ്രിയ ബോധത്തെ ജാഗരൂകമാക്കുമ്പോഴാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ആത്മാർത്ഥമായ ശരണാഗതി സാധ്യമാകുന്നത്. ഭഗവാന്റെ ശുദ്ധഭക്തരുടെ സംസർഗം ഇതിനെ സാധ്യമാക്കി തീർക്കുന്നു. ധൃതരാഷ്ട്രയുടെ വിഫല ജീവിതത്തിന് മുക്തി സ്രോതസ്സായത് അദ്ദേഹത്തിന്റെ ഭ്രാതാവിന്റെ സംസർഗമായിരുന്നു. അങ്ങനെ ഒരു സഹോദരനെ ലഭിക്കാൻ തക്ക ഭാഗ്യശാലിയായിരുന്നു ധൃതരാഷ്ട്രൻ. അപ്പോൾ ഒരിക്കലും നമുക്ക് സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ നമുക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഭൗതികമായി മാത്രം ജീവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ധീരൻ എന്നൊരു കാറ്റഗറിയിലേക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് വിതുരനെ പോലൊരു സഹോദരൻ അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുപോകാൻ അല്ലെ, ആധ്യാത്മികമായിട്ട് ഇത്തിരിയെങ്കിലും പുരോഗതി വരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുപോകാൻ വിതുരൻ വരാൻ സാധിച്ചു. അങ്ങനെ ഒരു ആ ഒരു ഭാഗ്യമാണ് ധൃതരാഷ്ട്രക്ക് കിട്ടിയത്. അതുപോലെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് നിരതനാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന്, അതായത് പറയും സാധുസംഗ സർവശാസ്ത്രക്കോ ലവമാത്ര സാധുസംഗ സർവസിദ്ധി ഹോയ്. അതായത് ചെറിയ ഒരു സാധുസംഗം, കുറച്ച് നമ്മള് മൃഗാരിയുടെ കഥ കേട്ടിട്ടുണ്ടാവും എല്ലാവരും. നാരദ ബ്രഹ്മർഷി ഒന്ന് കണ്ട് സംസാരിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് ആധ്യാത്മികമായിട്ട് ഉന്നതി ആർജിക്കാൻ സാധിച്ചു. തീരെ അധപതിച്ച് ജീവിച്ച വ്യക്തിയാണെങ്കിൽ പോലും അതിന് സാധിച്ചു. അതുപോലെ ധ്രുവ മഹാരാജാവിനെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കൊടുത്തത് ആരാണ്? നാരദ ബ്രഹ്മർഷിയാണ്. അപ്പൊ നാരദ ബ്രഹ്മർഷി പറയുന്നത് അത്രയും ഒരു ശുദ്ധാത്മാവാണ്. ഇവിടെ വിതുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? സ്വയം യമരാജനാണ്. യമരാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മഹാജനങ്ങളിൽ ഒരാളാണ്. അപ്പൊ അത്രയും ശുദ്ധഭക്തൻ തന്നെയാണ് വിതുരൻ. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രക്ക് പെട്ടെന്ന് ആധ്യാത്മിക പുരോഗതിയിലേക്ക് വരാൻ സാധിച്ചത്. അല്ലെങ്കിൽ സാധിക്കില്ല. അത്രയും പൂർണ്ണമായിട്ടും ഭൗതികതയിൽ അലിഞ്ഞു ജീവിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വകാത്പരയോ വേഹ ജാത നിർവേദ ആത്മവാൻ കൃതി കൃത്വാ ഹരിം ഗോഹ ഹരിം ഗേഹാത് പ്രവ്രജേത് സ നരോത്തമഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വകാത്പരതോ വേഹ ജാത നിർവേദ ആത്മവാൻ കൃതി കൃത്വാ ഹരിം ഗേഹാത് പ്രവ്രജേത് സ നരോത്തമഃ. ഹരേ കൃഷ്ണ. യാതൊരുവൻ സ്വകാത് സ്വന്തം ഉണർവാൽ പരതഃ വാ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ശ്രവിച്ചോ ഇഹ ഈ ഭൗതിക ലോകത്തിൽ ജാത ഉണ്ടാകുന്നു നിർവേദ ഭൗതിക ആസക്തിയോട് ഉപേക്ഷ ആത്മവാൻ അവബോധം ഹൃദയത്തിനുള്ളിൽ കൃത്വ ആകർഷിതനായി ഹരി പരമദിവ്യോത്തമ പുരുഷൻ ഗേഹാദ് ഭവനത്തിൽ നിന്നും പ്രവ്രജേ ഗമിക്കുന്നത് സ അദ്ദേഹമാകുന്നു നര ഉത്തമ ഒന്നാന്തരം മനുഷ്യൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ആരാണോ സ്വയമോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ശ്രവിച്ചോ ഭൗതിക ലോകത്തിന്റെ കപടതയെയും ക്ലേശത്തെയും ഉണർന്ന് മനസ്സിലാക്കി ഭവനം ഉപേക്ഷിച്ച് സ്വന്തം അന്തരംഗത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് അയാൾ നിശ്ചയമായും ഒരു ഉത്തമ വ്യക്തിയാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഒരു യോഗി എന്ന നിലയിലേക്ക് ഉയർത്തുകയാണ് ധൃതരാഷ്ട്രനെ അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? ആരാണോ സ്വയമോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ശ്രവിച്ചോ, നമ്മൾക്ക് സ്വമേധയാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിൽ നിന്നും മനസ്സിലാക്കിയോ ഭൗതിക ലോകത്തിന്റെ കപടതയെയും ക്ലേശത്തെയും ഉണർന്ന് മനസ്സിലാക്കി ഭവനം ഉപേക്ഷിച്ച് സ്വന്തം അന്തരംഗത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിക്കുന്നത്. ആരാണോ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിവിധ ക്ലേശങ്ങൾ നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയിട്ട് വീട് ഉപേക്ഷിച്ച് ഭഗവാനെ, അത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കുന്നത്, ആ വ്യക്തി ഒരു ഉത്തമ വ്യക്തിയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ധീരൻ. ധീരൻ എന്ന വാക്ക് നമ്മൾ 2-3 അടുത്ത് കേട്ടിട്ടുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ ധീര. ഏതാണത്? എന്താണ്? മറന്നുപോയി. രണ്ടാമത്തെ അധ്യായത്തില് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്. ഉപദേശാമൃതത്തിൽ എന്താ പറയുന്നത്? വാചോ വേഗം മനസക്രോധ വേഗം ജീവാ വേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേത ധീരഃ സർവമപി മാം പൃഥിവീം സ ശിഷ്യാത്.
വാചവേഗം. മറ്റേത് എട്ടാമത്തേല 13-13 ശ്ലോകമാണ്. അതായത് നമ്മളെ ശരീരം അവിടെയും പറയുന്നുണ്ട് തീര അല്ലെ. അവിടെ എന്താ പറയുന്നത്, നമ്മള് ഒരു കുട്ടിയായിരിക്കുമ്പോഴുള്ള ശരീരമല്ല ഒരു കൗമാരപ്രായമായിരിക്കുമ്പോ അല്ലെ, ആ കൗമാരത്തിലുള്ള ശരീരമല്ല യൗവനത്തിലുണ്ടാവും, യൗവനത്തിലുള്ള ശരീരമല്ല വാർദ്ധക്യത്തിലുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ശരീരം മാറ്റുന്നുണ്ട്. അതുപോലെ ഒരു ശരീരം മാറ്റൽ മാത്രമാണ് മരണം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി ധീരനാണ് എന്നാണ് പറയുന്നത്. അതുപോലെ വാചോവേഗം മനസ്സക്രോധ വേഗം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തി ധീരനാണെന്ന് ഉപദേശാമൃതത്തിൽ പറയുന്നു. ഇവിടെ എന്താ പറയുന്നത്, ഈ കുടുംബ ബന്ധങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ച് ആരും അറിയാതെ ദൂരെ പോയി മരിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനാണ് എന്ന് പറയുന്നു. ധീരൻ അഥവാ കുടുംബ സംസർഗത്തിൽ നിന്നും അകന്നു കഴിയുന്നവൻ, അസ്വസ്ഥനാകാത്തവൻ, ഏത് സാഹചര്യത്തിലും അസ്വസ്ഥനാകാത്തവനാണ് ധീരൻ. പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവൻ അഥവാ വിരക്തനായ സന്യാസി, ശ്രവണ കീർത്തനങ്ങളാൽ ഭഗവത് അവബോധം ഉണർത്തി അന്തരംഗത്തിൽ അധിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിച്ച് ഭഗവാനം ഉപേക്ഷിക്കുന്ന ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തൻ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലുള്ള അതീന്ദ്രിയവാദികളുണ്ട്. ഇത് കാറ്റഗറൈസ് ചെയ്യാണ് ചെയ്യുന്നത്. എന്താണ് പറയുന്നത് ഇവിടെ? ആദ്യം സ്വന്തം കുടുംബത്തിൽ നിന്നും അകന്ന് കഴിയുന്നതിൽ അസ്വസ്ഥനാകാത്തവൻ, അതായത് വീട് വിട്ടു പോയോ, എന്റെ ഭാര്യ എന്ത് ചെയ്യുന്നുണ്ടാവും, എന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ടാവും എന്നൊന്നും ചിന്തിച്ച് വ്യാകുലപ്പെടാതെ വീട്ടിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുന്നവൻ ഒരു കാറ്റഗറി. അത് ഏറ്റവും താഴത്തെ കാറ്റഗറിയാണ്. പിന്നെ പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവൻ അഥവാ സന്യാസി, അതായത് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു, അങ്ങനെയുള്ള വ്യക്തി. പരിത്യാഗ കുടുംബ ബന്ധങ്ങളൊക്കെ മതിയായി വിരക്തനായി സന്യാസം സ്വീകരിച്ചു. അത് സെക്കൻഡ് ലെവലാണ്. ഏറ്റവും ടോപ്പ് ലെവലാണ് എന്ത്? ശ്രവണ കീർത്തനങ്ങളാൽ ഭഗവത് അവബോധം ഉണർത്തി അന്തരംഗത്തിൽ അധിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിച്ച് ഭവനം ഉപേക്ഷിക്കുന്ന ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തൻ, അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തൻ. ഇങ്ങനെ 3 കാറ്റഗറൈസേഷൻ ആണ് ഇവിടെ പറയുന്നത്. 3 വിഭാഗങ്ങളിലുള്ള അതീന്ദ്രിയവാദികളുണ്ട്. ആശയം എന്തെന്നാൽ ഭൗതിക ലോകത്തിലെ വൈകാരിക ജീവിതത്തിൽ വിരക്തനായ ശേഷമുള്ള സന്യാസം ആത്മസാക്ഷാത്കാര പന്താവിലേക്കുള്ള കാൽവെപ്പാകുന്നു. ഇപ്പൊ സന്യാസ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പരിപൂർണതയല്ല, നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്. അതായത് ആത്മസാക്ഷാത്കാര ജീവിതത്തിലേക്കുള്ള കാൽവെപ്പ്, തുടക്കമാണത്. എന്ത്? നമ്മളൊരു സന്യാസാശ്രമം സ്വീകരിക്കുക പറഞ്ഞു, നമ്മൾ വിചാരിക്കരുത് അവര് ഭഗവാനോളം എത്തി അല്ലെങ്കിൽ അവര് പരിപൂർണതയിലെത്തി. അതിനുള്ള പരിശ്രമം അദ്ദേഹം തുടങ്ങി. അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു എന്ത്? ഭഗവാനെ ആശ്രയിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയുമാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജോലി എന്ന് മനസ്സിലാക്കി അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. അത് സ്റ്റാർട്ടിംഗ് ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ ഉറയ്ക്കണം. അതാണ് ടാർഗറ്റ് അച്ചീവ്മെന്റ് ആക്കുന്നത് അല്ലെ. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള കാൽവയ്പാകുന്നു എന്നാണ് പറയുന്നത്, പരിപൂർണതയാകുന്നു എന്നല്ല. എന്നാൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിക്കുന്നതിന് പരിശീലിതനാകുമ്പോഴാണ് മോക്ഷമാർഗത്തിന്റെ യഥാർത്ഥ പരിപൂർണത പ്രാപ്തമാകുന്നത്. അവിടെ മോക്ഷം എന്നാണ് പറയുന്നത് അല്ലെ. ഈ മോക്ഷ മാർഗം നമുക്ക് പൂർണ്ണമാകുന്നത് എപ്പോഴാണ്? ഭഗവാനെ, അതായത് ഹൃദയത്തിൽ പരമാത്മാവായി വസിക്കുന്ന ഭഗവാനെ ആശ്രയിക്കുന്നതിന് പരിശീലിക്കുമ്പോഴാണ് അത് യഥാർത്ഥ പരിപൂർണത, മോക്ഷമാർഗത്തിന്റെ പരിപൂർണതയാകുന്നത്. ഒരുവൻ ഭവനം ഉപേക്ഷിച്ച് കൊടുംവനത്തിൽ ഏകനല്ലെന്ന് കൊടുംവനത്തിൽ ഏകനായി ജീവിച്ചേക്കാം. എന്നാൽ സ്ഥിരപ്രതിഷ്ഠനായ ഒരു ഭക്തൻ താൻ ഏകനല്ലെന്ന് നന്നായി അറിയുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭക്തനോടൊപ്പം ഉണ്ട്. ഏത് വിഷമകരമായ പരിതസ്ഥിതിയിലും അദ്ദേഹത്തിന് തന്റെ ആത്മാർത്ഥ ഭക്തനെ സംരക്ഷിക്കുവാൻ കഴിയും. ആകയാൽ ഭഗവാന്റെ ദിവ്യമായ നാമം, ഗുണം, രൂപം, ലീലകൾ, പാർഷദർ മുതലായവയെല്ലാം ശുദ്ധ ഭഗവത് ഭക്തരുടെ സംസർഗത്തിൽ ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത് ഒരുവൻ ഭവനത്തിൽ ഭക്തിത സേവനം പരിശീലിക്കണം. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദർ എന്താ പറയുന്നത്? നമ്മള് വനത്തിലേക്ക് പോവാനല്ല പറയുന്നത് അല്ലെ. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. ആ ബോധം ആർക്കുണ്ടാവും? ഒരു പരിത്യാഗ ആശ്രമം സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് നിശ്ചയമായിട്ടും അറിയാം, ഏത് സിറ്റുവേഷനിലും എന്നെ സംരക്ഷിക്കാൻ കഴിയുന്ന ഭഗവാൻ എന്റെ കൂടെ ഉണ്ട്. അങ്ങനെ ബോധ്യപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ദിവ്യ രൂപം, നാമം, ഗുണം, ലീലകൾ അല്ലെ, ഇതൊക്കെ, അതുപോലെ പാർഷദർ, ഇവയെ കുറിച്ചൊക്കെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, കേൾക്കുക, കീർത്തിക്കുക ഒക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ അത്തരത്തിലുള്ള ഭക്തന്മാരുടെ കൂടെ ഭക്തിത സേവനം പരിശീലിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത്, ഈ കലിയുഗ കാലത്തിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ സത്സംഗത്തില്
ഏർപ്പെടണം അല്ലെ. നമുക്ക് ഒന്നിക്കലും സത്സംഗം ഉള്ളിടത്ത് പോകുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ സത്സംഗം ഉണ്ടാക്കുക അല്ലെ. കുറച്ച് പേരെ ഡിവോട്ടീസിനെ വിളിച്ചുകൊണ്ടെന്ന് ഇതുപോലെയുള്ള ഭാഗവത പാരായണം അതുപോലെ നാമസങ്കീർത്തനം ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണം. ഒരു പ്രായത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യണം. ഈ വിധത്തിലുള്ള പരിശീലനം ഗുരുവന്റെ ഉദ്ദേശത്തോടെയുള്ള ആത്മാർത്ഥതയ്ക്ക് അനുസൃതമായി അയാളിൽ ഈശ്വര അവബോധത്തെ ഉണർത്താൻ സഹായിക്കും. ഏവരുടെയും അന്തരംഗത്തിൽ ഉപസ്ഥിതനെങ്കിലും അവണ്ണമുള്ള ഭക്തിയുത പ്രവർത്തനങ്ങളാൽ ഭൗതിക പ്രയോജനം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനെ ആലംബമായി കരുതാൻ കഴിയുന്നതല്ല. മാത്രവുമല്ല, ഭൗതിക ലാഭത്തിനായി ഭഗവാനെ ആരാധിക്കുന്ന വ്യക്തികൾക്ക് ഭഗവാൻ യാതൊരുവിധ മാർഗനിർദ്ദേശവും നൽകുന്നതല്ല. അത്തരം ഭൗതികവാദികളായ ഭക്തരെ ഭഗവാൻ ഭൗതിക ലാഭത്താൽ അനുഗ്രഹിക്കുന്നു. എന്നാൽ അവർക്ക് മുകളിൽ പ്രസ്താവിച്ചതുപോലുള്ള ഉത്തമ വ്യക്തി എന്ന പദവി പ്രാപ്തമാക്കാൻ കഴിയില്ല. അത്തരം ആത്മാർത്ഥ ഭക്തർക്ക് അനേകം ദൃഷ്ടാന്തങ്ങൾ ലോകചരിത്രത്തിൽ വിശേഷിച്ചും ഭാരതത്തിലുണ്ട്. ആത്മസാക്ഷാത്കാര പന്ഥാവിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണവർ. മഹാത്മാവ് വിതുരർ ഭഗവാന്റെ അത്തരം ഒരു ശ്രേഷ്ഠ ഭക്തനാണ്. ആത്മസാക്ഷാത്കാരത്തിനായി അദ്ദേഹത്തിന്റെ താമര കാലടികളെ പിന്തുടരാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ടതാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഭഗവാന്റെ ഇതൊക്കെ പഠിച്ചല്ലേ. ഇപ്പൊ നമ്മള് കുറേ ആൾക്കാർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പലരും ഇത് കേൾക്കുന്നുണ്ട്. ഇതെന്നാ എല്ലാവരും ഒരുപോലെയാണോ ഇതെടുക്കുന്നത്? ഒരിക്കലും അല്ല അല്ലെ. ചിലരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിച്ചിട്ട് ഭൗതികമായ ഐശ്വര്യങ്ങൾ വേണമെന്നാണ് അങ്ങനെ ചിലരൊക്കെ ആഗ്രഹിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്താണ് പറയുന്നത്? ഭക്തിയിലേക്ക് വരാൻ പറ്റില്ല. പക്ഷെ അവർക്കും പോസിറ്റീവ് ഉണ്ടാവും അല്ലെ. ഭാഗവതത്തിൽ തന്നെ എന്താണ് പറയുന്നത്? അറിയാതെയെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചാലും അതിനും റിസൾട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനും പോസിറ്റീവായ റിസൾട്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഭൗതികമായ ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി ഭഗവാനെ ആശ്രയിച്ചാലും ഭൗതികമായ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ എന്ത് കിട്ടില്ല? ഭഗവാനെ കിട്ടില്ല അല്ലെ, ഭക്തി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പ്രയോജനം ഇല്ല എന്നാണ് പറയുന്നത്. കുറച്ച് പ്രയോജനം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ഭൗതികമായ ഐശ്വര്യങ്ങള് ചിലപ്പോൾ കിട്ടിയേക്കും. അവർ അർഹിക്കുന്നതാണെങ്കിൽ ഭഗവാൻ തീർച്ചയായും കൊടുക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പക്ഷെ എന്ത് കിട്ടില്ല? ഭഗവാന്റെ ഭക്തൻ, ഉത്തമ ഭക്തൻ എന്ന നിലവാരത്തിലേക്ക് വരാൻ സാധിക്കില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കൂട്ടത്തിലാണ് ആരിവിടെയുള്ളത്? വിതുരർ അല്ലെ. വിതുരർ എല്ലാ കൊട്ടാരവും സുഖ സൗകര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ചാണ് പോയത്. വീണ്ടും തിരിച്ചു വന്നത് സുഖലോലുപനായിട്ട് ഇവിടെ കഴിയാൻ വേണ്ടിയല്ല. എന്തിനു വേണ്ടിയാണ് വന്നത്? ആധ്യാത്മികമായി യാതൊരു പുരോഗതി ഇല്ലാത്ത തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ധൃതരാഷ്ട്രയെ ആധ്യാത്മികമായിട്ട് ഉയർത്താൻ വേണ്ടി. അദ്ദേഹം മരണാസക്തനായില്ലേ. ഏത് സമയം അദ്ദേഹത്തെ മരണം പിടിക്കാം. പക്ഷെ അപ്പോഴും അയാൾ എന്താ ചെയ്യുന്നത്? ഈ കൊട്ടാരത്തിലെ സുഖ ജീവിതത്തിൽ ഇങ്ങനെ സുഖലോലുപനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു നല്ല ഒരു ഉയർച്ച, അതായത് മരണശേഷം ഒരു ഉയർന്ന ഇതിലേക്ക് പോലും പോകാൻ, പരിഗ്രഹങ്ങളിലേക്ക് പോലും പോകാൻ സാധിക്കാത്ത വിധം അധപതിച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പൊ ആധ്യാത്മികമായി പുരോഗമിച്ച വിതുരർ തന്റെ സഹോദരനെ ആധ്യാത്മികമായി ഉയർത്താനാണ് ഇവിടെ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുന്നത്, അല്ലാതെ സുഖം ആസ്വദിക്കാൻ വേണ്ടിയല്ല. അപ്പോ ആത്മസാക്ഷാത്കാരത്തിനായി അദ്ദേഹത്തിന്റെ താമര കാലടികളെ പിന്തുടരാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ടതാകുന്നു. അപ്പോ വിതുരരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ നമ്മളൊക്കെ പിന്തുടരേണ്ടതാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. कृष्ण माताजी. हरे कृष्ण.